ഹായ് ഫ്രണ്ട്സ്, Smartplus ഹൗസ് ക്ലീനിങ് സർവീസിൽ നിന്നാണ്. നിങ്ങളിപ്പോൾ ഈ കാണുന്നത് ഒരു ചെറിയ റൂമാണ്. ആ റൂമിൽ കംപ്ലീറ്റ് ആയിട്ട് ഡസ്റ്റും അതുപോലെ തന്നെ കരിയൊക്കെ പിടിച്ച് കിടക്കുന്നത് കാണാം. അപ്പോൾ മറ്റൊന്നുമല്ല, അവിടെ ഒരു പഴയ വാഷിംഗ് മെഷീൻ ഉണ്ടായിരുന്നു. ഈ വാഷിംഗ് മെഷീൻ കംപ്ലീറ്റ് ആയിട്ട് ബേൺ ചെയ്തു. അപ്പോൾ അങ്ങനെ ഒരു അവസ്ഥയിൽ വലിയ അപകടത്തിൽ നിന്നാണ് നമ്മുടെ കസ്റ്റമർ രക്ഷപ്പെട്ടതെന്നുള്ളതാണ്. കാരണം അവർ തുണിയിട്ട് വാഷ് ചെയ്യാൻ വേണ്ടി ഓൺ ചെയ്ത് അടുത്ത റൂമിലേക്ക് ചെന്നപ്പോഴേക്കും അത് ആകെ തീ പിടിച്ച് പ്രശ്നമായി. എന്തായാലും വലിയ അപകടമൊന്നും ഉണ്ടായില്ല. പക്ഷേ റൂമെല്ലാം കംപ്ലീറ്റ് ആയിട്ട് ഡസ്റ്റും കരിയും പിടിച്ച് ആകെ കുളമായിപ്പോയി. അപ്പോൾ ഇത് ക്ലീൻ ചെയ്യുന്നതിന് വേണ്ടിയാണ് Smartplus ഹൗസ് ക്ലീനിങ് സർവീസിൻ്റെ സേവനം അവർ ആവശ്യപ്പെട്ടത്. ഞങ്ങളെന്തായാലും അത് ഏറ്റെടുത്തു. അപ്പം വളരെ ശ്രമകരമായ ഒരു ജോലിയായിരുന്നു. എന്താണെന്ന് വെച്ചാൽ കംപ്ലീറ്റ് ആയിട്ട് പഴയ പെയിൻറ്റിൽ കരി പിടിച്ച് കഴിഞ്ഞാലുള്ള അവസ്ഥ വളരെ മോശമായിരിക്കും. കാരണം അത് പോവില്ല. അപ്പോൾ എന്തായാലും മാക്സിമം ഞങ്ങൾ പറ്റാവുന്നത് പോലെ അത് ക്ലിയർ ചെയ്തു എന്നുള്ളതാണ്. ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, പഴയ വാഷിംഗ് മെഷീനൊക്കെ റിപ്പയർ ചെയ്തും അതുപോലെ തന്നെ സെക്കൻഡിനെടുത്തൊക്കെ യൂസ് ചെയ്യുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അവർ ഒരു കാര്യം ശ്രദ്ധിക്കണം, നല്ലൊരു എക്സ്പേർട്ടിനെ വിളിച്ച് അതിൻ്റെ കോമ്പോണൻസൊക്കെ ഓക്കെ ആണോ എന്ന് ഒന്ന് ചെക്ക് ചെയ്യുന്നത് വളരെ നല്ലതായിരിക്കും. ഇത് ആദ്യത്തെ കേസല്ല ഇങ്ങനെ ഒരു വാഷിംഗ് മെഷീൻ ബേൺ ചെയ്യുന്നത്. ഓഫീസുകൾ, ഫ്ലാറ്റുകൾ, വീടുകൾ, അതുപോലെ തന്നെ മറ്റ് സോഫ, ബെഡ് അങ്ങനെയുള്ളതിൻ്റെയൊക്കെ ഷാമ്പൂ വാഷ് അങ്ങനെയുള്ള കാര്യങ്ങൾ Smartplus ഏറ്റെടുത്ത് ചെയ്യുന്നതാണ്. ഫ്രണ്ട്സ്, നിങ്ങളിപ്പോൾ കാണുന്നത് ക്ലീനിങ്ങിന് ശേഷമുള്ള ദൃശ്യങ്ങളാണ്. നിങ്ങൾക്ക് കാണാം, എല്ലാം വളരെ ക്ലിയർ ആയിട്ട് തന്നെ അടുക്കി പെറുക്കി ഡസ്റ്റും കാര്യങ്ങളെല്ലാം റിമൂവ് ചെയ്ത് പഴയ വാഷിംഗ് മെഷീൻ അവിടെ നിന്നത് മാറ്റി ഫ്ലോർ അടക്കം കംപ്ലീറ്റ് ആയിട്ട് ഫ്ലോറിൽ നല്ല തിളക്കം വരെ വന്നിരിക്കുന്നത് നിങ്ങൾക്ക് കാണാൻ പറ്റും. അപ്പോൾ ആ രീതിയിൽ വളരെ പെർഫെക്റ്റ് ആയിട്ട് തന്നെയാണ് Smartplus നമ്മളുടെ വർക്ക് ഫിനിഷ് ചെയ്തത്. കസ്റ്റമർ വളരെ ഹാപ്പി ആയിരുന്നു. അവർക്ക് പണിക്കാർക്ക് ടിപ്പൊക്കെ കൊടുത്ത് അവരെയും ഹാപ്പിയാക്കിയാണ് കസ്റ്റമർ അവിടെ നിന്ന് ഞങ്ങളെ അയച്ചത്. എല്ലാവരും നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ ലൈക്കും ആ ബെൽ ബട്ടണും കൂടെ അമർത്തിയേക്കുക.